Hello guys, welcome back to my channel. It's me, your Leben's vlog. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് നമ്മൾ ഈ ലോക്ക്ഡൗണൊക്കെ അപ്പോൾ ഈ ബേക്കറി പലഹാരങ്ങൾ അതേപോലെ ബിസ്ക്കറ്റ് കൊടുക്കുന്ന പകരം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലെറ്റ്സ് എൻഡ് അവർ വീഡിയോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ആദ്യം 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പം 4 കപ്പ് മൈദ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് പിന്നെ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. 4 കപ്പ് മൈദക്ക് ഒരു മുട്ട മതിയാവും. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ള് കൂടി പോകാൻ പാടില്ല, കൂടി പോയാൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എള്ള് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, നമുക്ക് അപ്പം തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ച ഡോ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യുക, അപ്പം തന്നെ എന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കുറച്ച് വലിയൊരു ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ ബോളാക്കിയിട്ട് എന്ത് ചെയ്യുക, പരത്തിയെടുക്കാം. നന്നായിട്ട് ഇത് പരത്തി ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഏകദേശം ഈ ഒരു തിക്നെസ്സിൽ ഈ ഒരു വലുപ്പത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പരത്തിയെടുക്കാൻ വേണം. അതായത് ഈ ഒരു തിക്നെസ്സിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യുക, പരത്തിയെടുക്കുക. ഭയങ്കര തിന്നാക്കണ്ട, ഈ ഒരു തിക്നെസ്സിൽ വേണം നിങ്ങൾ പരത്തിയെടുക്കാൻ. പിന്നെ ഇതിനെ കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഇതേപോലത്തെ നമ്മൾ ഈ പുട്ടിൻ്റെ മൂടീനെ കൊണ്ടാണ്. പുട്ടിൻ്റെ അടപ്പുണ്ടാവില്ലേ, മൂടി, അതിനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നിട്ട് ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു റെസിപ്പി. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കറുപറ തിന്നാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിപ്പോൾ 4 കപ്പിനെ കൊണ്ടേ നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് അപ്പം ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഏകദേശം 1 മാസം വരെ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. നല്ലൊരു കണ്ടെയ്നറിലിട്ടാൽ നിങ്ങൾക്ക് ലിഡില്ല, നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം 1 മാസം വരെ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ ഇപ്പം ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഇത് നല്ല ചൂടുള്ള എണ്ണയിൽ ഇട്ട് പൊരിക്കാം. അപ്പോൾ ചൂടുള്ള എണ്ണയിലിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് പൊരിച്ചെടുക്കുക. ഇടുമ്പോൾ ഇതേപോലെ ഒന്നിങ്ങനെ കട്ടക്കെട്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് താനെ തന്നെ ഒന്ന് ഇളകി വരും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ബ്രൗണിഷ് കളറാകുന്ന വരെ നിങ്ങളൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ മുഖത്തിനൊക്കെ കുറച്ച് പ്രശ്നം വരും, എള്ളിട്ടല്ല. അപ്പോൾ ചില സമയത്ത് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കാം. പിന്നെ ഇതേപോലെ നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നിങ്ങൾക്കിത് മാറ്റി വെക്കാം. നല്ല ചൂടുള്ള എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കണം. അപ്പം ഇത് കറക്റ്റായിട്ട് വെന്തൊക്കെ കിട്ടൽ. അപ്പോൾ അങ്ങനെ അപ്പം റെഡി ആയിട്ടുണ്ട്, ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ടുള്ള മൂസാക്കപ്പം, ഉമ്മീൻ്റെ പറയൽ മൂസാക്കപ്പം എന്നാണ്. അപ്പോൾ മൂസാക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പിയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇപ്പം ഗൾഫിൽ പോകുന്നവർക്ക് വേണമെങ്കിൽ പാക്കറ്റാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വീട്ടിൽ 1 മാസം വരെ നിൽക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ നല്ല റെസിപ്പീസിനെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.